നിസാൻ മാഗ്നൈറ്റ് കോമ്പാക്ട് SUV സെഗ്മെൻറ്റിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള വാഹനങ്ങളിലൊന്നാണ്. ഇന്ത്യയിൽ നിസാൻ മോട്ടോഴ്സിൻ്റെ തലവര തിരുത്തിയ വണ്ടിയുമാണ് മാഗ്നൈറ്റ് എന്നതിൽ സംശയമില്ല. ഇയർ ഓൺ ഇയർ സെയിൽസ് നോക്കിയാൽ 312% ഗ്രോത്താണ് നിസാൻ ഇന്ത്യ കാഴ്ചവെക്കുന്നത്. തീർച്ചയായിട്ടും ഇത് മാഗ്നൈറ്റ് എന്ന കോമ്പാക്ട് SUV കാരണം തന്നെയാണ്. മാത്രമല്ല സെഗ്മെൻറ്റിലെ ഏറ്റവും കുറവ് മെയിൻ്റനൻസ് കോസ്റ്റാണ് മാഗ്നൈറ്റിന് വരുന്നതെന്നും നിസാൻ അവകാശപ്പെടുന്നു. ബേസ് വേരിയൻറ്റിന് ഏകദേശം 6 ലക്ഷം രൂപ മുതൽ വില ആരംഭിക്കുമ്പോൾ ടോപ്പ് വേരിയൻറ്റിന് ഏകദേശം 9,90,000 രൂപ വരെ എക്സ്-ഷോറൂം വില വരുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാഗ്നൈറ്റിൻ്റെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. എന്നാൽ ഇനി പറയുന്നത് കേട്ടാൽ ചിലപ്പോൾ നിങ്ങളുടെ കണ്ണ് തള്ളിപ്പോകും. അതെ, ആന്ധ്രാപ്രദേശ് സ്വദേശി ഇന്ദ്രഹർഷ എന്ന ആളോടിച്ച മാഗ്നൈറ്റ് ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് ബസ്സുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നിന്നാണ് സംഭവമുണ്ടാകുന്നത്. നിസാൻ മാഗ്നൈറ്റിലെ സേഫ്റ്റി ഫീച്ചേഴ്സും അദ്ദേഹത്തിൻ്റെ ഭാഗ്യവും കൊണ്ട് ചെറിയ പരുക്കുകളോടെ ഹോസ്പിറ്റലൈസ്ഡായി. എന്നിട്ട് തൻ്റെ പൂർണ്ണമായും അപകടത്തിൽപ്പെട്ട പൊളിഞ്ഞ മാഗ്നൈറ്റിനെ ആന്ധ്രാപ്രദേശിലെ കണ്ടിപ്പുടി നിസാൻ എന്ന നിസാൻ്റെ അവിടുത്തെ സർവീസ് സെൻറ്ററിലേക്ക് മാറ്റുകയാണ്. എന്നാൽ തൻ്റെ അപകടത്തിൽപ്പെട്ട വാഹനം പൂർണ്ണമായും റെഡിയാക്കാൻ നിസാൻ്റെ സർവീസ് സെൻറ്റർ മെയിൽ ചെയ്ത എസ്റ്റിമേഷൻ കണ്ടാൽ ആരായാലും ഞെട്ടിപ്പോകും. അപകടത്തിൽപ്പെട്ട XV പ്രീമിയം CVT വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് വില വരുന്നത് ഏകദേശം 10 ലക്ഷം രൂപയോളമാണ്. എന്നാൽ ഇത് റിപ്പയർ ചെയ്ത് റെഡിയാക്കാൻ ഷോറൂം നൽകിയ എസ്റ്റിമേഷൻ ആണെങ്കിൽ 21 ലക്ഷം രൂപയും. അതായത് നിസാൻ മാഗ്നൈറ്റിൻ്റെ ഒരു ടോപ്പ് എൻഡ് വേരിയൻറ്റും ഒരു മിഡ് സ്പെക്ക് വേരിയൻ്റ് എടുത്താലും പിന്നെയും കുറച്ച് പൈസ കയ്യിൽ ബാക്കിയാവും. നിസാൻ സർവീസ് സെൻറ്റർ ഈ എസ്റ്റിമേഷൻ കൂടാതെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹത്തോട് പറഞ്ഞത്, വാഹനം സർവീസ് സെൻറ്ററിൽ നിന്ന് പുറത്തിറക്കണമെങ്കിൽ ടോട്ടൽ എസ്റ്റിമേഷൻ തുകയുടെ 1% അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യണമെന്നാണ്. തീർച്ചയായിട്ടും നിസാൻ മാഗ്നൈറ്റ് ഏറ്റവും ഇക്കണോമിക്കൽ കാറുകളിൽ ഒന്ന് തന്നെയാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ ആഫ്റ്റർ സെയിൽ സർവീസ് അതുപോലെ ഇതേപോലുള്ള സർവീസ് സെൻറ്ററുകളുമാണ്, അതായത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ മാഗ്നൈറ്റ് വിപണിയിലുണ്ടാക്കിയ സൽപ്പേര് തീർച്ചയായും ഇല്ലാണ്ടാവും. ഈ സംഭവത്തെക്കുറിച്ച് നിസാൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്നോ ആ സർവീസ് സെൻറ്ററിൻ്റെ ഭാഗത്തു നിന്നോ ഇതുവരെ ഒരു വിശദീകരണവും ലഭ്യമല്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.